Hi dear children, welcome back to our computer class. How are you all? I hope all are good and safe. We completed lesson 3 and we also discussed the exercise of that chapter, isn't it? Did you study that lesson? Did you write the notes in your notebook? I think so. Today we are going to see the extra features of Excel. Okay, let's start. Are you ready? Okay. Let's start. We can insert a new row or we can insert a new column in our Excel sheet. And we can also remove those columns or rows. How can we add a new row in your Excel sheet? For that, first step, നിങ്ങൾക്ക് എവിടെയാണോ പുതിയ റോ എ ന്യൂ റോ ഇൻസേർട്ട് ചെയ്യേണ്ടത് അതിന് തൊട്ട് താഴെയുള്ള റോയിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക ദെൻ ക്ലിക്ക് ഓൺ ഇൻസേർട്ട് റോ ഓക്കെ ലുക്ക് അറ്റ് ദിസ് ഇപ്പോൾ +2 എന്ന് പറയുന്ന റെക്കോർഡിലാണ് ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്തത് എന്നിട്ട് ഞാൻ എന്ത് കൊടുത്തു ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു അപ്പോൾ എന്താണ് +2 എന്ന് പറയുന്ന റെക്കോർഡിൻ്റെ തൊട്ട് മുൻപിൽ എനിക്ക് പുതിയൊരു റെക്കോർഡ് ഇൻസേർട്ടായി കിട്ടിയോ യെസ് നൗ യു ക്യാൻ ആഡ് ഡേറ്റ ഇൻ ടു ദാറ്റ് ന്യൂ സെലക്റ്റഡ് സെൽ ഓക്കെ I enter the value to the new selected cell or new inserted row. Okay, and we can also remove or we can also delete this record from your Excel sheet. How can we delete? Right click on that row, then click on delete option. Delete എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ എന്ത് പറ്റും നിങ്ങളിപ്പോൾ ഇൻസേർട്ട് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റോ ഇതിലെ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി ആ റോയിൽ ലെഫ്റ്റ് സൈഡിലേക്ക് മൗസ് കൊണ്ടുവന്നിട്ട് റൈറ്റ് ക്ലിക്ക് പറയുക ദെൻ എ ലിസ്റ്റ് വിൽ അപ്പിയർ യു ക്യാൻ ചൂസ് ഡിലീറ്റ് ഓപ്ഷൻ ഫ്രം ഹിയർ ക്യാൻ യു സീ ദിസ് ഡിലീറ്റ് ഓപ്ഷൻ യു ജസ്റ്റ് ക്ലിക്ക് ദാറ്റ് ഡിലീറ്റ് ഓപ്ഷൻ ദാറ്റ് റോ വിൽ ബി ഡിലീറ്റ് ഫ്രം ഹിയർ ഓക്കെ യെസ് ഹൗ ക്യാൻ ബി ഡിലീറ്റ് ക്ലിക്ക് ഓൺ ദ How can we delete? Right click on the cell, a list will appear. Then click on delete option. The list will be or that row will be deleted from here. Okay. Also you can insert a new column in your Excel sheet. How to insert a column? എവിടെയാണോ നിങ്ങൾക്ക് പുതിയൊരു കോളം ഇൻസേർട്ട് ചെയ്യേണ്ടത് അത് കഴിഞ്ഞിട്ടുള്ള സെല്ലിൽ അല്ല സോറി അത് കഴിഞ്ഞിട്ടുള്ള കോളത്തിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക ദെൻ ക്ലിക്ക് ഓൺ ഇൻസേർട്ട് ലുക്ക് അറ്റ് ദിസ് ഞാൻ സ്റ്റുഡൻറ് എന്ന് പറയുന്ന റെക്കോർഡിലായിരുന്നു എന്ത് ചെയ്തത് റൈറ്റ് ക്ലിക്ക് പറഞ്ഞിട്ട് ഇൻസേർട്ട് എന്ന് പറഞ്ഞത് കണ്ടോ ആ സ്റ്റുഡൻസ് എന്ന് പറയുന്ന റെക്കോർഡിന് തൊട്ട് ഫ്രണ്ടിൽ ഒരു പുതിയ ഫീൽഡ് അല്ലെങ്കിൽ പുതിയ കോളം ഇൻസേർട്ട് ആയത് കണ്ടോ ദെൻ ഹൗ ക്യാൻ ബി ഡിലീറ്റ് ദിസ് റൈറ്റ് ക്ലിക്ക് ഓൺ ദാറ്റ് കോളം വേർ വിച്ച് വൺ യു വാണ്ട് ടു ഡിലീറ്റ് എ ലിസ്റ്റ് വിൽ അപ്പിയർ ക്ലിക്ക് ഓൺ ഡിലീറ്റ് ലുക്ക് അറ്റ് ദിസ് That column will be deleted from here. Okay, you can add or you can delete a new column or new row in your text. Okay, then we can also format the cells. That means you can give border or you can give fill color and you can align the text. Okay, then how can we align? Which are the alignments? Left alignment. Center and right alignment. Okay. Here, which alignment is here? That is left alignment. I am going to choose center. Look at this. Class എന്ന് പറയുന്നത് ആ സെല്ലിന്റെ സെന്ററിലേക്ക് മൂവ് ആയത് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ ഇവിടെ ടോട്ടൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ലെഫ്റ്റിലാണ് ഞാനത് സെന്ററിലാക്കും ഓക്കെ നെക്സ്റ്റ് ഇത് ടോട്ടൽ ഫീസ് എന്നുള്ളത് സെന്റർ ആക്കി അതുപോലെ പെർ സ്റ്റുഡൻസ് എന്നുള്ളത് ഞാൻ സെന്റർ ഓക്കെ
That means we can align the text in that cells. Then we can also give color, fill color. I'm going to choose this column header, that is class, total students, total fees and per students. ഇനി ഞാൻ അതിന് ഫിൽ കളർ കളർ കൊടുക്കാൻ പോകും. How can we give fill color? This is the fill color option or button. Click on the drop down arrow of fill color. Then you can choose any color from here. Okay, I'm going to choose a red color. Look at this. That selected row or selected cells will be highlighted with the red color because I given here red color. Got it? You can also give a border to the cell. How can you give the border? This idoru cell njan select cheydu, but ivide enda border ennu parayna option undu kanda. Then click on the drop down arrow of border. A list will appear. You can choose any type of border from here. All border or a thick box border, a right border, left border, bottom, top, whatever you want, then you can choose that from here. Okay, I'm going to choose the thick box border. Nokku aa border ya select cheyda cell mathram oru border ivide vannathu kandao. Can also give another border, outside border. Nokku unda adoru outside border, just thick aayittalla, just oru line pole avade vannittullu. Ini nokku vera no border thanne koduthu nokkam endu sambhavikkumenna. No border. Look at this, the border will be deleted. Okay, ഒരെണ്ണം കാണിച്ചു തരാം ഒന്നുകൂടി. തിക് ബോർഡർ നോക്കൂ. ആ ഒരു പർട്ടിക്കുലർ സെല്ലിൽ ഞാൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സോ അതെന്താണ് ആ ബോർഡർ എന്താണോ ഞാൻ സെലക്ട് ചെയ്തത് അതിവിടെ വരും. ഓക്കെ, ഇനിയും വേറൊരെണ്ണം കൊടുത്തു കാണിക്കാം. റൈറ്റ് ബോർഡർ കണ്ട. ഓക്കെ, വേറൊരെണ്ണം ചൂസ് ചെയ്യാം. നോ ബോർഡർ ചൂസ് ചെയ്യാം. ഓക്കെ, ദിസ് കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബോർഡർ നിങ്ങൾക്ക് കൊടുക്കാം, ഇഷ്ടമുള്ള കളർ കൊടുക്കാം. അതുപോലെ തന്നെ യു ക്യാൻ ഓൾസോ ഇൻക്രീസ് ദ ഫോണ്ട് സൈസ് ആൻഡ് ഫോണ്ട് കളർ. ഓക്കെ, ഇൻക്രീസ് ദ ഫോണ്ട് സൈസ്. ഹൗ ടു ഇൻക്രീസ് ദ ഫോണ്ട് സൈസ്? ദേ ഞാൻ ഈ സെല്ല് ചൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫോണ്ട് അല്ലേ? യെസ്, ഫോണ്ട് സൈസ് എന്നുള്ളത് ഇതാണ്. ഇവിടെ ഞാൻ ഫോണ്ട് സൈസ് കുറച്ച് കൂട്ടി കൊടുക്കാൻ പോകണം. കണ്ട ഫോണ്ട് സൈസ് കൂടുന്നത് കണ്ട, 18 കണ്ട. അതിന്റെ ഫോണ്ട് സൈസ് കൂട്ടി and അതിൻ്റെ സ്റ്റൈൽ ഞാൻ മാറ്റി കൊടുക്കാൻ പോവാണ്. ഏരിയൽ ബ്ലാക്ക്. ലുക്ക് അറ്റ് ദിസ് കണ്ട. യെസ്, ദെൻ യു ക്യാൻ ഓൾസോ ഗീവ് ഫോണ്ട് കളർ. ദിസ് ഈസ് ഫോണ്ട് കളർ ബട്ടൺ. ക്ലിക്ക് ഓൺ ദ ഡ്രോപ്പ് ഡൗൺ ആരോ ഫോണ്ട് കളർ. ദെൻ ദ ലിസ്റ്റ് ഓഫ് കളർ പാലറ്റ് വിൽ അപ്പിയർ. ദെൻ യു ക്യാൻ ചൂസ് എനി കളർ ഫ്രം ഹിയർ. ഓക്കെ, യു ക്യാൻ ഗീവ് ബോർഡർ ഓർ കളർ, ദെൻ ഫോണ്ട് കളർ, ഫോണ്ട് സൈസ്, ദെൻ ഫിൽ കളർ. Then you can give what border to the cells, etc. And we can also say the insert new cells or delete cells or delete a new row, insert a new row or insert a new column or delete a new column, etc. Okay, ഇനിയും ഇതിലും കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും എക്സ്ട്രാ ഫീച്ചേഴ്സ് ഒക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഓക്കെ ഡിയർ ചിൽഡ്രൻ, താങ്ക് യു ആൻഡ് ഹാവ് എ നൈസ് ഡേ. ബൈ ബൈ.